ഒടുവിൽ 40 വർഷത്തിനു ശേഷം ഇന്ത്യൻ കരസേനയ്ക്ക് പുതിയ ലൈറ്റ് യൂട്ടിലിറ്റി ഹെലികോപ്റ്ററുകൾ വന്നുയരുന്നു. അതും ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ചത്. മറ്റൊരു വാർത്ത, റഷ്യൻ ഹെലികോപ്റ്റർ കമോവ് 226T 200 വാങ്ങാനുള്ള കരാർ ഇതേ തുടർന്ന് ഇന്ത്യ ഉപേക്ഷിക്കുന്നു എന്നതാണ്. ആകെ 111 LUH 95 LCH ഹെലികോപ്റ്ററുകളും ഏറ്റെടുക്കാനുള്ള നീക്കത്തിലാണ് ഇന്ത്യൻ കരസേന. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് തദ്ദേശീയമായി നിർമ്മിക്കുന്ന 12 ലൈറ്റ് യൂട്ടിലിറ്റി ഹെലികോപ്റ്ററുകൾ നിർമ്മിക്കുന്നതിനുള്ള ലെറ്റർ ഓഫ് ഇന്റന്റ് കരസേനയിൽ നിന്നും ലഭിച്ചു കഴിഞ്ഞു. അതേസമയം 15 ലിമിറ്റഡ് സീരീസ് പ്രൊഡക്ഷൻ വേരിയന്റുകളുടെ അനുമതിക്ക് വേണ്ടി നിലവിൽ നിർമ്മാണം തുടരുകയാണ്. ഇതിൽ 9 ലൈറ്റ് കോംബാറ്റ് ഹെലികോപ്റ്ററുകൾ LCH നിർമ്മിച്ചു കഴിഞ്ഞു. ഇത് ഇന്ത്യൻ കരസേനയ്ക്ക് കൈമാറാനുള്ള അന്തിമ പ്രക്രിയയിലുമാണ്. കഴിഞ്ഞ ജൂണിൽ ഇന്ത്യൻ കരസേന അതിന്റെ ആദ്യത്തെ LCH ക്വാർട്ടർ ബംഗളൂരുവിൽ ആരംഭിച്ചിരുന്നു. ഈ വർഷം അവസാനത്തോടെ ഈ യൂണിറ്റ് ഈസ്റ്റേൺ കമാൻഡിലെ യഥാർത്ഥ നിയന്ത്രണ രേഖയിലേക്ക് നീങ്ങുമെന്നാണ് സൂചനകൾ. നിലവിൽ ഓർഡർ ചെയ്തിരിക്കുന്ന 15 ലിമിറ്റഡ് സീരീസ് പ്രൊഡക്ഷൻ വേരിയന്റുകളിൽ 9 LCH നിർമ്മിച്ചു കഴിഞ്ഞതായും അത് ഇന്ത്യൻ കരസേനയ്ക്ക് ഉടൻ കൈമാറുമെന്നും LCH വൃത്തങ്ങൾ പറഞ്ഞു. 11 ഹെലികോപ്റ്ററുകൾ വീതമുള്ള 7 LCH യൂണിറ്റുകൾ പർവ്വതങ്ങളിൽ യുദ്ധം ചെയ്യാൻ തക്ക ശേഷിയുള്ളതാണെന്ന് സൈനിക വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഇന്ത്യൻ വ്യോമസേനയാകട്ടെ അതിന്റെ ആദ്യത്തെ LCH കോട്ടൺ രൂപീകരിക്കാനുള്ള നീക്കത്തിലുമാണ്. 145 തദ്ദേശീയ അഡ്വാൻസ്ഡ് ലൈറ്റ് ഹെലികോപ്റ്ററുകൾ പ്രവർത്തിക്കുന്ന 3 ഏവിയേഷൻ ബ്രിഗേഡുകൾ ലേ, മിസാമാരി, ജോധ്പൂർ എന്നിവിടങ്ങളിൽ കരസേനയ്ക്കുണ്ട്. ഇവയിൽ 75 രുദ്ര ആയുധങ്ങൾ ഘടിപ്പിച്ച വകഭേദങ്ങളാണ്. ഇരുപത്തഞ്ച് ധ്രുവ് MK2 ഹെലികോപ്റ്ററുകളാകട്ടെ നിർമ്മാണ ഓർഡറിലുമാണ്. 2 വർഷത്തിനുള്ളിൽ ഇവ ഇന്ത്യൻ കരസേനയ്ക്ക് കൈമാറുമെന്നാണ് പ്രതീക്ഷ. ഏകദേശം 190 ചേതചിറ്റ ഹെലികോപ്റ്ററുകൾ നിലവിൽ ഇന്ത്യൻ കരസേനയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നു. ഇവ മറ്റ് പുതിയ ഹെലികോപ്റ്റർ കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യമാണ്. വ്യോമസേനയിലാകട്ടെ 140 ചേതചിറ്റ ഹെലികോപ്റ്ററുകളാണ് ഇപ്പോൾ സേവനത്തിനുള്ളത്. US നിന്നും 11 അപ്പാച്ചെ H-64E ആക്രമണ ഹെലികോപ്റ്റർ കൂടി ഏറ്റെടുക്കാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യൻ കരസേന. മൊത്തത്തിൽ 90 EM-70 130 EM-17V5 70 ധ്രുവ് ഹെലികോപ്റ്ററുകൾ, 22 അപ്പാച്ചെ M-835 ആക്രമണ ഹെലികോപ്റ്ററുകളുടെ ഒരു സ്ക്വാഡ്രൺ, 15 CH-47 ഓഫ് ചിനൂക്ക് ഹെവി ലിഫ്റ്റ് ഹെലികോപ്റ്ററുകൾ എന്നിവ ഉൾപ്പെടുന്ന 500 വിവിധ ഹെലികോപ്റ്ററുകളുടെ ഒരു ശ്രേണി തയ്യാറാക്കി കരുത്തു കൂട്ടാനുള്ള ശ്രമങ്ങളിലാണ് ഇന്ത്യൻ സേനയും. യൂട്ടിലിറ്റി ഹെലികോപ്റ്റർ വിഭാഗത്തിൽ കരസേനയും വ്യോമസേനയും ചേർന്ന് 400 ഹെലികോപ്റ്ററുകളാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൂടാതെ നിലവിൽ സേവനത്തിലുള്ള വിന്റേജ് ചീറ്റ ചെയ്ത ഹെലികോപ്റ്ററുകൾക്ക് പകരമായി LCH ഹെലികോപ്റ്ററുകൾ കൊണ്ടുവരുമെന്നാണ് ഇപ്പോഴത്തെ തീരുമാനം. നിലവിൽ ഇൻഡോ റഷ്യൻ കമോവ് 226T ഇടപാട് സ്വദേശിവൽക്കരണ പ്രശ്നങ്ങളെ തുടർന്ന് വർഷങ്ങളോളം വൈകുകയാണ്. ഇതിനു തൊട്ടു പിന്നാലെയാണ് LUH വിമാനങ്ങൾ തയ്യാറായി കഴിഞ്ഞതും. അതുകൊണ്ട് തന്നെ 200 KA-226T യൂട്ടിലിറ്റി ഹെലികോപ്റ്ററുകൾ ഏറ്റെടുക്കാനുള്ള മുൻ നീക്കങ്ങൾ ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഈയൊരു വിടവിലേക്കാണ് തദ്ദേശീയമായി നിർമ്മിച്ച പുതിയ ലൈറ്റ് യൂട്ടിലിറ്റി ഹെലികോപ്റ്ററുകൾ വന്നുചേരുന്നത്. ഡിഫൻസ് ഡെസ്ക്, കേരള കൗമുദി.